ബുക്ക് മൈ ബോട്ടിലെ സൈറ്റിൽ ഡേ ഔട്ട് പാക്കേജസ് എങ്ങനെയാണ് വർക്ക്ഔട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു കൺസേൺസ് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ പ്രോപ്പർട്ടിയിൽ അവർക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്. ആ പ്രോപ്പർട്ടികളിൽ ഒന്നിൽ പോയിട്ട് ഇതെങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ആക്ച്വലി ആ പോകുന്ന ഒരു റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾക്കത് എന്താണ് ആ ഒരു ബ്യൂട്ടി, നാച്ചുറലിൻ്റെ ഒരു ബ്യൂട്ടി എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ ആ പ്രോപ്പർട്ടിയിൽ എത്തുകയും നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ആ പ്രോപ്പർട്ടി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമുക്കവിടെ എന്താണ് കുട്ടികൾക്കുള്ള റൈഡ്സ് ആണ് ഏറ്റവും കൂടുതലുള്ളത്. സ്വിമ്മിംഗ് പൂള് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികളെ നോർമലി നമ്മുടെ തിരുവനന്തപുരം ടെറൈനിൽ കാണാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള റൈഡുകളും പെയ്ഡും അൺപെയ്ഡും റൈഡുകളുണ്ട്. ഇപ്പോൾ ഡേ ഔട്ട് പാക്കേജസ് നമ്മൾ 950 പ്ലസ് ടാക്സ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പാക്കേജുകളുണ്ട്. അതിൽ ഇപ്പോൾ 15 പേരിൽ കൂടുതലുണ്ടെങ്കിൽ ഉച്ചയ്ക്കുള്ള ലഞ്ച് നമുക്ക് എന്താണ് ബൊഫെ ലഞ്ച് ആയിരിക്കും. 950 പ്ലസ് ടാക്സ് ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു ബിരിയാണി ആയിരിക്കും മീലായിട്ട് കിട്ടുക. പക്ഷേ കുട്ടികളുടെ എൻജോയ് ഇപ്പോൾ റെയിൻ വാട്ടറിൻ്റെ ഒക്കെയാണ് ഇത് കാണുന്നത്. അതിനകത്ത് റിയാലിറ്റിയിൽ നിങ്ങളത് പോകുന്ന സമയത്താണ് നിങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റുക. ഫാമിലി ആയിട്ട് നമ്മളിപ്പോൾ ഈവൻ റൂം എടുത്താലും നമുക്ക് ഇങ്ങനെയുള്ള റൈഡ്സ് നമുക്ക് എന്താണ് ഒരു ഡേ ഔട്ടിന് ഒരു 1000-1100 രൂപ ആകുമെന്നുണ്ടെങ്കിൽ ഒരു 3500 റുപ്പീസിന് റൂം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എല്ലാ റൈഡ്സുകളും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ റൂംസ് നമുക്ക് എൻജോയ് ചെയ്യാം. അവിടുത്തെ ആംബിയൻസ് നമുക്ക് എൻജോയ് ചെയ്യാം. സ്വിമ്മിംഗ് പൂൾസ് നമുക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം എന്താണ് നമ്മുടെ റൈഡുകൾ കുട്ടികൾക്ക് ഈ കാണുന്ന റൈഡുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ രസകരമാണ്. അത് കുട്ടികൾക്ക് ആ ഒരു എൻജോയ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾനെസ് നമുക്ക് മനസ്സിലാകുക. സോ ഏതാണ് ഇതിൽ ഒരു എന്താണ് റിസോർട്ടിൻ്റെ ഇത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചിത്രീകരിച്ചിരിക്കുന്നത്. കാരണം ഒരുപാട് എൻക്വയറീസ് അതുമായി ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് അവർക്ക് അറിയില്ല എന്താണ് ഡേ ഔട്ട് എന്നുള്ളത്. ഡേ ഔട്ട് എന്ന് രാവിലെ 10 മണിക്ക് അവർ ബോട്ടിങ്ങിൽ ഈ പ്രോപ്പർട്ടിയിൽ കൊണ്ടാക്കും. അവിടെ നിന്ന് ഒരു വെൽക്കം ഡ്രിങ്ക് തരുന്നുണ്ടാവും. വെൽക്കം ഡ്രിങ്ക് തന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്വിമ്മിംഗ് പൂള് പ്രോപ്പർട്ടീസ് ഒക്കെ യൂസ് ചെയ്യാം. യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് നമ്മൾ 15 പേരിൽ കൂടുതലാണെങ്കിൽ ബൊഫേ ലഞ്ചും, ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ എന്താണ് ഒരു ബിരിയാണി എന്തെങ്കിലും ആയിരിക്കും മീലായിട്ട് ലഭിക്കുക. ആ റെസ്റ്റോറൻ്റ് ആണ് ഈ കാണുന്നത്. ആ റെസ്റ്റോറൻറ്റിൽ തന്നെ നമുക്ക് നോക്കുക അതിൻ്റെ ബ്യൂട്ടി എന്ത് നന്നായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് നോക്കുക. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ടീ സ്നാക്സ് 5 മണിയോടുകൂടി തിരിച്ചവർ ഉണ്ടാക്കും. അപ്പോൾ ബോട്ടിംഗ് വേണമെന്നുണ്ടെങ്കിൽ ബോട്ടിംഗ് ഈ പോകുന്ന പ്രോപ്പർട്ടിയിലേക്ക് പിക്ക് ആൻഡ് ഡ്രോപ്പ് ബോട്ടിംഗ് ഫ്രീ ആണ്. അത് കഴിഞ്ഞ് 1 മണിക്കൂർ ബോട്ടിംഗ് വേണമെങ്കിൽ അത് ചാർജബിൾ ആണ്. ഇതാണ് ഈ ഒരു ഡേ ഔട്ട് പാക്കേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാവിലെ നമ്മൾ പ്രോപ്പർട്ടി എൻട്രി ചെയ്യുക, വൈകുന്നേരം തിരിച്ചു പോകുക എന്നുള്ളതാണ് ഡേ ഔട്ട് പാക്കേജസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ ആ പ്രോപ്പർട്ടിയുടെ ഒരു എന്താണ് ഒരു ആംബിയൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. ഇത് കൂടാണ്ട് തന്നെ അവർക്ക് എന്താണ് ബാംബു വില്ലാസ് ഉണ്ട്, പൂൾ വില്ലാസ് ഉണ്ട്. ഇപ്പോൾ ഹണിമൂൺ കപ്പിൾസിനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോട്ടേജസിനകത്ത് തന്നെ സ്വിമ്മിംഗ് പൂള് ചെയ്തിട്ടുള്ളൊരു പൂൾ വില്ലാസ് 2 ഉണ്ട്. ഇത് ഈ കാണുന്നത് നമ്മുടെ പൂൾ വില്ലയിലേക്കും അതുപോലെ തന്നെ ബാംബു കോട്ടേജിലോട്ടും പോകുന്ന ഒരു വഴിയാണ്. അവർ ആ കാട്ടിനകത്തൂടെ തന്നെ എന്താണ് നമ്മൾ 2 സൈഡും എൻജോയ് ചെയ്തുകൊണ്ട് പോകുന്ന തരത്തിലാണ് ആ പ്രോപ്പർട്ടി അവർ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടും എന്താണ് അവർ ആ പ്രോപ്പർട്ടി കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ കാണിക്കുന്നത് നോർമൽ അവരുടെ ഈ ഫോറസ്റ്റിനകത്ത് കാണുന്ന അല്ലെങ്കിൽ അവരുടെ ഈ പ്രോപ്പർട്ടിക്കകത്ത് തന്നെ ബിൽറ്റ് ചെയ്തിരിക്കുന്ന ഒരു വില്ലയാണ്. ഫാമിലിയായിട്ട് നമുക്ക് വളരെ പ്രൈവസിയോടുകൂടി നമുക്ക് ഇരിക്കാൻ പറ്റുന്നൊരു വില്ലയാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ സറൗണ്ടിങ്സ് ഒന്ന് നോക്കൂ. നമുക്ക് വെളിയിൽ രാവിലെ കാറ്റ് കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനോ മെറ്റൽ പീസോട് കൂടി നമുക്ക് ആ റൂംസ് ഒക്കെ വളരെ ക്ലീൻ ആൻഡ് ഹൈജീനിക് ആയിട്ട് തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ അവിടെ ഒരു പൂൾ വില്ലയിലേക്കാണ് പോകുന്നത്. പൂൾ വില്ലയിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ പൂൾ വില്ല. നമുക്ക് അതിനകത്ത് കയറുന്ന ഒരു പ്രതീതി തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അതിനകത്ത് 2 പൂൾ വില്ലാസ് ആണ് അവർ നിലവിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. നോർമലി കപ്പിൾസ് എന്ന് പറഞ്ഞാൽ ഹണിമൂൺ കപ്പിൾസ് അതുപോലെ തന്നെ റീസെൻ്റ്ലി മാരീഡ് ആയിട്ടുള്ള കപ്പിൾസിന് അത് കുറച്ച് യൂസ്ഫുൾ ആയിട്ട് വരും. കാരണം കുട്ടികളുണ്ടോയെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര വലിയ പൂളല്ല, വളരെ ചെറിയ രീതിയിലാണ് ആ പൂൾ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പ്രോപ്പർട്ടി വഴി നമ്മുടെ ഇതിനകത്ത് നടന്ന് കാണാൻ നടന്ന് നമ്മൾ ഈ ഡേ ഔട്ട് പോയാൽ പോലും നമുക്ക് ഇതിനകത്തൂടെ നടന്ന് കാണാം കേട്ടോ. ഇപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആണ്. കാരണം ഇപ്പോൾ പൊഴി മുറിച്ച് വിട്ടത് കൊണ്ടാണ് വെള്ളം പ്രോപ്പർട്ടിയുടെ ഇതിനിടയിൽ കാണാത്തത്. നോക്കി ഇതൊരു പൂൾ വില്ലയാണ്. ഇതിനകത്ത് തന്നെ ചെറിയൊരു പൂള് നമുക്കൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ 4.5 ഫീറ്റ് ആണ് മാക്സിമം അതിൻ്റെ ഡെപ്ത് വരുന്നത്. ഒരു ശരാശരി ഒരു ഹ്യൂമനെ സംബന്ധിച്ച് വേറെ കൺസേൺസ് ഒന്നും ഉണ്ടാവില്ല. കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. എന്നാലും 4.5 ഫീറ്റ് എന്ന് പറഞ്ഞാൽ വലിയ കൺസേൺ ഉള്ളൊരു ഡെപ്ത് അല്ല. നമുക്ക് ഇത് റൂംസ് ആണ് അതിൻ്റെ.
റൂംസ് എല്ലാം തന്നെ വളരെ എന്താണ് നന്നായിട്ടും ക്ലീൻ ആയിട്ടും ഹൈജീനിക് ആയിട്ടും അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ അതിന് ഇവിടെ ഒരു എന്താണ് ബാംബു കോട്ടേജ് ഉണ്ട്. അതും നമുക്കൊന്ന് കാണാം. നമുക്ക് ഇത് ഡേ ഔട്ട് പാക്കേജിൽ വരുന്നതല്ല കേട്ടോ. ആ ഒരു പ്രോപ്പർട്ടിയുടെ എന്തൊക്കെ ആ പ്രോപ്പർട്ടിയിൽ ഉണ്ട് എന്ന് നമുക്കിത് വേണമെങ്കിൽ ചുറ്റിക്കാണാനും, കുട്ടികൾ പാർക്കിൽ കളിക്കുന്ന സമയത്ത് പ്രോപ്പർട്ടിയൊക്കെ നമുക്കൊന്ന് ചുറ്റിക്കാണാനും, നമുക്ക് ആ ഒരു മെന്റൽ പീസ്, വളരെ സൈലന്റ് ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ്, യാതൊരു ഡിസ്റ്റർബൻസും നമുക്കില്ല. ബാംബൂസ് കൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ട് നമുക്ക് ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. ഞാനത് കാരണം അങ്ങനൊരു എൻക്വയറിയും കൺസേൺ വന്നപ്പോൾ ആ പ്രോപ്പർട്ടിയിൽ പോയിട്ട് തന്നെ ആ ഒരു എന്താണ് ഇത് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ, അതിനകത്തൊരു ഫീലിങ്സ് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ പ്രോപ്പർട്ടി ഞാൻ വിസിറ്റ് ചെയ്യുകയും ആ പ്രോപ്പർട്ടിയിലുള്ള ഈ കോട്ടേജസിന്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് ഷെയർ ചെയ്യുന്നതും. ഇത് പൂൾ വില്ല, സോറി, നമ്മുടെ ബാംബു വില്ലയ്ക്കകത്തുള്ള ബെഡ്റൂം ആണ്. വളരെ ചെറിയ, നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കായൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ബോട്ടിംഗ് പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് ആ ഒരു കായലിന്റെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും. സോ അതിനകത്തൊരു ഡേ ഔട്ട് പാക്കേജും ഇവിടെ ഒരു കോട്ടേജസും ഡീറ്റെയിൽസും ആണ് ഞാൻ ഷെയർ ചെയ്തത്. ഈ നമ്മുടെ ബാംബു കോട്ടേജ് ഒക്കെ ഞാനൊന്ന് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചത് അതിനെക്കുറിച്ച്, ആ പ്രോപ്പർട്ടിയെ കുറിച്ച് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. സോ നമുക്ക് എന്താണോ നമ്മുടെ ബുക്ക് മൈ ബോട്ടിന്റെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ റിക്വയർമെന്റ് പോസ്റ്റ് ചെയ്തില്ല, ഡേ ഔട്ട് ആണോ വേണ്ടത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പൂൾ വില്ലയാണോ, അല്ലെങ്കിൽ ബാംബു വില്ലയാണോ, നോർമൽ കോട്ടേജസ് ആണോ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഡേ ഔട്ട് ആണോ, ഗ്രൂപ്പ്സിന് ഒരു ദിവസം രാവിലെ പോയിട്ട് വൈകുന്നേരം വരാനായിട്ടാണോ, ഇത് നമ്മൾ ആയുർവേദ ട്രീറ്റ്മെന്റ് ഇതാണ്. ആയുർവേദ ട്രീറ്റ്മെന്റ് നമ്മുടെ സ്റ്റീം ബാത്തിനുള്ള സ്പേസ് ആണിത്. അതുപോലെ തന്നെ അവിടെ ഒരു ഫെസിലിറ്റീസ്, ആ ഒരു എണ്ണത്തോണിയുടെ ഒക്കെ പിക്ചേഴ്സ് ആണ്.